സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. പാബ്ലോ നെരുദായുടെ ഒരു പ്രണയ തീവ്രതയുള്ള ഗീതമുണ്ട്. അതിന്റെ അവസാനം ഇങ്ങനെയാണ്: ഞാൻ നിന്റെ പാദങ്ങളെ പ്രണയിക്കുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. അത് മണ്ണിലും കാറ്റിലും ജലതലങ്ങളിലും ചവിട്ടി നടന്നു എന്നെ കണ്ടെത്തുവോളം. ഇന്നലെ ബെത്താനിയയിലെ മറിയം ഈ സ്നേഹ തീവ്രതയോടെയായിരിക്കണം നാഥന്റെ പാദങ്ങൾ സുഗന്ധലേപനത്താൽ കഴുകിയതും തുടച്ചതും. അവൾ ആ പാദം തുടച്ചുവെന്നത് അധികമാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. തന്റെ മൃതസംസ്കാരത്തിനായി തന്നെ ലേപനം ചെയ്തതായി അത് കണക്കാക്കപ്പെടട്ടെ എന്ന് നാഥൻ പറഞ്ഞുതോർക്കുമല്ലോ. എന്നാൽ ആ ലേപനം ചെയ്തു കഴിഞ്ഞ് അവൾ അത് തുടച്ചു മാറ്റുകയാണ്. RH Lightfoot എന്നൊരു വേദപണ്ഡിതൻ വളരെ സുന്ദരമായൊരു നിരീക്ഷണം ഇതിനെക്കുറിച്ച് നടത്തുന്നുണ്ട്. ഇത്രനാൾ നാഥൻ ബെത്താനിയയിൽ വന്നു ചെയ്ത കാര്യങ്ങളുടെ വെളിച്ചത്തിൽ അവൾക്കറിയാം. അവൻ കൊല്ലപ്പെട്ടാലും അടക്കം ചെയ്യപ്പെട്ടാലും ഒരു കല്ലറയ്ക്കും അവനെ ഒതുക്കി നിർത്താനാകില്ല എന്ന്. അതുകൊണ്ട് തന്നെ അവൾ മൃതസംസ്കാരത്തിന്റെ ആ ലേപനം തുടച്ചു മാറ്റി കളയുകയാണ്. ലാസറിനെ ഉയർപ്പിച്ചപ്പോൾ മാർത്ത ഉയർപ്പിനെക്കുറിച്ചുള്ള വിശ്വാസം പ്രഖ്യാപിക്കുന്നുണ്ട്, നമ്മെ ഉയർപ്പിക്കാൻ കഴിവുള്ള ക്രിസ്തുവിലുള്ള വിശ്വാസം. മറിയമിന്ത ആ വിശ്വാസം ജീവിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കുന്നു. ഇന്ന് നാഥൻ ശിഷ്യരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷമുള്ള പ്രബോധനങ്ങൾ പകരുന്ന ഭാഗമാണ് യോഹന്നാൻ 13:21 മുതൽ. നാഥൻ പാദം കഴുകാൻ തുടങ്ങുമ്പോൾ പത്രോസ് അവനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. കാരണം അടിമകൾ ചെയ്യേണ്ട ഒരു ജോലിയാണത്. അത് നാഥനിൽ നിന്ന് പത്രോസ് പ്രതീക്ഷിക്കുന്നില്ല തന്നെ. നാഥനപ്പോൾ അവനോട് പറയുന്നു, ഞാൻ പാദം കഴുകിയില്ലെങ്കിൽ നിനക്ക് എന്നിൽ പങ്ക് മേറോസ് ഇല്ല എന്ന്. പങ്ക്, ഭാഗം, അതൊരു പൈതൃക അവകാശത്തിന്റെ സൂചന തന്നെയാകാം. Luke 15:12 നമ്മെ ഒരേ ഭാഗഭാഗത്വത്തിൽ പങ്കാളികളാക്കിയ ക്രിസ്തുവിന്റെ സഹോദര സ്നേഹം. യുഗാന്ത്യത്തിൽ ആസന്നമാകുന്ന തീർപ്പുകളുടെ സൂചനയുമാണത് Matthew 24:51 Luke 24:6 ഉയർപ്പിലുള്ള നമ്മുടെ ഭാഗഭാഗത്വം. അത് ക്രിസ്തുവിനോടും സഭയോടുമുള്ള നമ്മുടെ ഒട്ടിച്ചേരൽ തന്നെയാണ്. Luke 12:46 Luke 22:19 ആ വാക്കുപയോഗിക്കാതെ തന്നെ തന്റെ ഭാഗം നേടുക എന്നത് എന്താണെന്ന് നാഥൻ പരത്തി പഠിപ്പിച്ചു തരുന്നുണ്ട്. Johannan 14:1-3 നാഥനോടൊപ്പം വസിക്കുന്നതിന് അവൻ മുൻപേ പോയി നമുക്ക് സജ്ജമാക്കുന്ന മുറികളെക്കുറിച്ച്, പിതാവിന്റെ ഭവനത്തിലെ അനേകം വാസസ്ഥലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ Johannan 17:24 താൻ ആയിരിക്കുന്നിടത്ത് നമ്മളും ആയിരിക്കേണ്ടതിന് നാഥൻ ഇതെല്ലാം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, കുളി കഴിഞ്ഞവന്റെ പാദം കഴുകിയാൽ മാത്രം മതി, സർവം ശുദ്ധമാകും. നാം അടിമുടി അശുദ്ധരല്ല. നടന്നു വന്ന വഴികളിൽ അല്പസ്വല്പം ചെളി പുരണ്ടിട്ടുണ്ട് എന്നേയുള്ളൂ. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. ചിലർ വിശുദ്ധിയിലേക്ക് കടന്നു വരുവാനും ശുദ്ധീകരിക്കപ്പെടുവാനും വിസമ്മതിച്ചു നിൽക്കുകയാണ്. തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്ന യൂദാസിനെ നാഥൻ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. Sankirtanam 41:9 ഉദ്ധരിച്ചുകൊണ്ട് നാഥൻ പറയുന്നുണ്ട്, അവൻ എനിക്കെതിരെ കൊതികാൽ ഉയർത്തിയെന്ന്. അത് ചവിട്ടിഞ്ഞരിക്കാനോ ഇറങ്ങി നടന്നകലാനോ ആയിരിക്കും. ഹീബ്രൂ ശൈലിയിൽ പറഞ്ഞാൽ കുതികാൽ അവൻ പരുക്കനാക്കി വെക്കുന്നത്. നാഥൻ കഴുകിയിട്ടും തരളിതമാകാതെ പോയ പാദങ്ങളാണവ യൂദാസിന്റേത്. കുളി കഴിഞ്ഞവന്റെയും പാദം കഴുകപ്പെട്ടവന്റെയും പാദങ്ങൾ വീണ്ടും മറിയം അധിക ലേപനത്താൽ തഴുകുകയാണ്, അവളുടെ അധിക സ്നേഹം പോലെ. നാഥൻ മുങ്ങാനിരുന്ന അസ്നാനത്തിന്റെ ഒരു തികവ് പോലെയാണത് Luke 12:9 അവന്റെ സഹനങ്ങളുടെ സ്നാനം. മറിയം തന്റെ ഭാഗം അതിൽ ചേർത്ത് വെച്ചു. ഭാഗം മെറീസ് അതേ വാക്കുകൊണ്ട് തന്നെയാണ് മറിയം തിരഞ്ഞെടുത്ത നല്ല ഭാഗത്തെക്കുറിച്ച് ലൂക്ക പറഞ്ഞതും. Luke 10:42 ഇന്ന് നാഥൻ ഒരു ഭക്ഷണ ശകലം, മോർസൽ, സോപ്പ്, ചാറിൽ മുക്കി ആദ്യമേ യൂദാസിന് കൊടുക്കുന്നുണ്ട്. നാഥന്റെ വലതുവശത്ത് പ്രിയ ശിഷ്യനായിരുന്നു. അങ്ങനെയാണെങ്കിൽ നാഥന്റെ ഇടതുവശത്ത് തൊട്ടടുത്ത് യൂദാസ് ആയിരുന്നിരിക്കണം. അതൊരു വിശിഷ്ട സ്ഥാനമാണ്. മാത്രമല്ല, ആദ്യം ഇങ്ങനെ ഭക്ഷണ ശകലം നൽകപ്പെടുന്നത് വിശിഷ്ടമായ ഒരു അംഗീകാരം കൂടിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും നല്ല ഭാഗമാണ് ഇപ്രകാരം ആതിഥേയൻ ആ അതിഥിക്ക് നൽകുന്നത്. യൂദാസ് അത് സ്വീകരിച്ചുകൊണ്ട് ഇറങ്ങി നടക്കുകയാണ്. അവൻ ഇരുട്ടിലേക്കാണ് പോയതെന്ന് പറയപ്പെടുന്നു. പെസഹായുടെ പൂർണ്ണ ചന്ദ്രികയിൽ ആ ഇരുട്ട് രാവിന്റെ ഇരുട്ടായിരുന്നിരിക്കില്ല. യൂദാസ് ആ ഭക്ഷണ ശകലം സ്വീകരിച്ചു, പക്ഷെ നാഥന്റെ സ്നേഹം സ്വീകരിച്ചില്ല എന്നതാണ് ഏറ്റവും സാന്ദ്രമായ ദുഃഖം. അതുകൊണ്ട് തന്നെയാണ് ഈ പാഠഭാഗത്ത് ആ ഭക്ഷണ ശകലത്തെ 2 പ്രാവശ്യം ശ്രീഹായെടുത്തു പറയുന്നത്. ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ ദൈവസ്നേഹത്തിൽ കുതിർന്ന ഒരു സ്നേഹത്തുണ്ടാണ് ആ ഭക്ഷണ ശകലം. A portion steeped in the portion of love. നാഥന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വിശിഷ്ടവും പരമവുമായ പ്രവൃത്തി പോലും അവന് ഒരു വിധി തീർപ്പായി മാറുന്നു. അത്ര കനത്തു പോവുകയാണ് അവന്റെ സ്നേഹനിരാസങ്ങൾ. ഭക്ഷണ ശകലം സോമിയോൺ എന്നത് കൈകൊണ്ട് ഞെരിച്ച് നുറുക്കിയ ഒരു ഭാഗമെന്നാണ് അക്ഷരാർത്ഥം. നാഥന്റെ സ്നേഹവലയത്തിൽ നിന്ന് യൂദാസ് ചിതറിപ്പോയതുപോലെയായി മാറിയല്ലോ. അറമ്പറ്റിയ പോലെ ഒരു പ്രയോഗം. നാഥന്റെ സ്നേഹച്ചാറിൽ അവൻ കുതിർന്നിട്ടും അങ്ങനെയായിപ്പോയി. ശാപത്തിന്റെ വിശപ്പുകളിൽ അന്ന് ശിഷ്യർ കയ്യിൽ ഞെരിച്ചു കഴിച്ച ധാന്യങ്ങളുടെ ഓർമ്മയുമുണ്ട് ഈ വാക്കിൽ Luke 6:1. ഭക്ഷണവും വിശ്രമവും ഒരുക്കുകയായിരുന്നു നാഥൻ, എന്നിട്ടും യൂദാസ് അത് കളഞ്ഞിറങ്ങിപ്പോകുന്നു.
ഇത് യൂദാസിന്റെ ഗതി മാത്രമല്ല, നാഥനെ മരണത്തോളം പുൽകാമെന്ന് വീമ്പടിക്കുന്ന പത്രോസിനെ നാം കാണുന്നുണ്ട്. കോഴി കോവുന്നതിന് മുൻപ് നീ എന്നെ 3 പ്രാവശ്യം തള്ളിക്കളയും എന്ന് നാഥൻ പറയുന്ന താക്കിയതും. ആർക്കും എപ്പോഴും പതറിപ്പോകാവുന്നതേയുള്ളൂ. ഇന്നലെ അന്ത്യവിധിയെ പരാമർശിച്ചപ്പോൾ നാം കാണുകയായിരുന്നു നമ്മളെല്ലാം വിധിക്കപ്പെടാൻ പോകുന്നത് ദരിദ്രർക്ക് എങ്ങനെ നാം ഉടുപ്പും വിശ്രമവും ഇടവുമായി മാറിയെന്നതിനെ ആശ്രയിച്ചിരിക്കുമെന്ന്. നാഥനെന്ന് ശിഷ്യരുടെ പാദങ്ങൾ കഴുകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ദൈവപിതാവിന്റെ ഭവനത്തിലേക്ക് നമ്മെ സ്വാഗതം ചെയ്യുന്ന ഒരു പ്രവൃത്തി തന്നെയാണെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ദൈവഭവനത്തിൽ നാം വിരുന്നിനിരിക്കുന്ന ആ ഉറപ്പിന്റെ മുന്നാസ്വാദനം തന്നെയായിട്ട് ഈ പ്രവൃത്തി മാറുന്നു. കാരണം ദൈവപിതാവിന്റെ ഭവനത്തെക്കുറിച്ച് വാചാലമാകുന്നതാണ് യോഹന്നാൻ സുവിശേഷത്തിന്റെ ഒരു പ്രധാന സവിശേഷത. പുത്രനും പിതാവും തമ്മിലുള്ള ബന്ധം, ആ സ്നേഹത്തിൽ നിന്നുളവാകുന്ന നമുക്കുള്ള ഭാഗഭാഗത്വങ്ങൾ, ദൈവമക്കളായി തീർന്നിരിക്കുന്നു നമ്മൾ. ഉൽപ്പത്തി 18:4 വ്യാഖ്യാനിക്കുമ്പോൾ താർഗും നെയോഫിത്തി എന്ന യഹൂദ ഗ്രന്ഥം അബ്രഹാം ഇതുപോലെ വഴിയാത്രക്കാരുടെ കാലുകൾ കഴുകി അവർക്ക് ആതിഥ്യം അരുളി എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല സാറ അവർക്ക് പുളിപ്പില്ലാത്ത അപ്പം ചുട്ടുകൊടുത്തുവെന്നും. അങ്ങനെ അന്ത്യത്താഴവേളയിൽ നാഥൻ ചാലിക്കുന്ന ഈ പെസഹാനുഭവത്തിന്റെ നിറം ഇത് തന്നെയാണ്. ആതിഥ്യം അരുളുന്ന ദൈവം ദരിദ്രരെയും എന്തിനേറെ തന്നെ ദ്വേഷിക്കുന്നവരെ പോലും ചേർത്തണയ്ക്കുകയാണ്. ഹോസ്പിറ്റാലിറ്റി ഓഫ് ഗോഡ്. നാഥൻ തുടർന്ന് നൽകുന്ന ആ പ്രബോധനത്തിൽ ഒരു സമയക്രമം വിടരുന്നുണ്ട്. ഇപ്പോൾ, നൗ, പിന്നീട്, ലേറ്റർ. ഇവ രണ്ടിന്റെയും ഇടയിൽ കനം തിങ്ങിക്കിടക്കുന്ന നാഥന്റെ മണിക്കൂർ അവ, അവന്റെ സഹനങ്ങളുടെ മുഹൂർത്തം. പത്രോസേ, ഇപ്പോൾ നീ എനിക്കായി മരിക്കാൻ പാകപ്പെട്ടിട്ടില്ല, പക്ഷെ പിന്നീട് നീ എനിക്കായി മരിക്കുക തന്നെ ചെയ്യും. നാഥൻ പറയുന്നതിന്റെ സാരാംശം ഇത് തന്നെയാണ്. ഇപ്പോൾ ശിഷ്യർ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ പലതും തന്നെ അവർക്ക് അഗ്രാഹ്യമാണ്. പക്ഷേ ഉയർപ്പിന്റെ തിരുനടയിൽ നിന്ന് പിന്നീട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതൊക്കെ അർത്ഥസമ്പൂർണങ്ങളായി മാറും. എന്നാൽ അതിനിടയിൽ വേദനയുടെ ഒരു നിറനാഴിക കൂടിയുണ്ട്. അത് താണ്ടുവോളം ആരും ഉയർപ്പിലേക്ക് എത്തില്ല. ഈ മുഹൂർത്തങ്ങളിലെല്ലാം തന്നെ നാം നാഥനോട് പങ്കുചേരണം, അവനിൽ ഭാഗഭാഗിത്വം നേടണം. മെറോസ്, അവന്റെ സ്വരം ശ്രവിക്കുകയും അവനോടൊപ്പം കുരിശിന്റെ വഴിയിൽ മരിക്കുകയും അവനോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. ബഥാനിയയിലെ മറിയം വരാനിരിക്കുന്ന ആ മുഹൂർത്തങ്ങളെ ഇന്ന് തന്നെ കണ്ടു, അതിൽ മുത്തമിട്ടു, നാഥന്റെ കാൽ കഴുകി തുടയ്ക്കുമ്പോൾ. ഇന്നുകളുടെ അനിശ്ചിതത്വത്തിലും പരിമിതികളിലും പോലും നാഥന്റെ ജീവിത വഴികളെ, സഹനവീതികളെ അവനോടൊപ്പം നടന്നു തീർക്കാനുള്ള ഒരു ക്ഷണം തന്നെയാണ് ഏഷ്യ 49:1-6 വരെ ഇന്ന് അവതരിപ്പിക്കുന്നത്, സഹനദാസന്റെ 2 ഗീതം. ദൈവമാണ് എന്റെ ഭാഗധേയം, മൈ കോസ്, എന്റെ പക്ഷം. ഇങ്ങനെ വിവർത്തനം ചെയ്യപ്പെടുന്ന വാക്ക് യഥാർത്ഥത്തിൽ മിഷ്പാത്, ദൈവിക നീതി, ക്രമം എന്നർത്ഥം വരുന്ന അതേ വാക്ക് തന്നെയാണ് ഇന്നലെ നാം കണ്ടതുപോലെ ഏഷ്യ 42. ഇളകി മറിയുന്ന, വിദ്വേഷത്തിന് തള്ളുന്ന, ക്രമം തെറ്റിയ ഒരു ലോകത്തോടാണ് ദൈവത്തിന്റെ നീതി പ്രഘോഷിക്കാൻ സഹനദാസൻ നിയുക്തനാകുന്നത്. പ്രതിരോധങ്ങൾക്ക് നടുവിലും ദൈവത്തിന്റെ പക്ഷം പിടിക്കാൻ അവൻ നിയുക്തനാവുകയാണ്. ഇതൊരു നിസ്സാര കാര്യമാണ്, എ ലൈറ്റ് തിങ് എന്നാണ് നാഥൻ വിശേഷിപ്പിക്കുന്നത്. നിന്റെ ക്ലേശങ്ങൾ കണ്ട് നീ ആശങ്കപ്പെടേണ്ട, അവ വലുതായിരിക്കാം, അസാധ്യമെന്ന് നീ കരുതുന്നുമുണ്ടാകാം. എന്നാൽ ദൈവത്തിന് ആ ഭാരങ്ങൾ അസാധ്യമല്ല. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ അളവിൽ തുന്നപ്പെട്ട നീ നിന്റെ കുപ്പായം ചെറുതാക്കി തുന്നേണ്ട. ദൈവത്തിന് നിന്നിലൂടെ പ്രവർത്തിക്കാൻ സ്വയം വിട്ടുകൊടുത്താൽ മാത്രം മതി. ഇന്നുകളുടെ പരിമിതികളെ, ഗുഹാമുഖങ്ങളെ, സഹനവീതികളുടെ ഞെരുക്കങ്ങളെ, തുരങ്കവഴികളെ, നാളെയുടെ അനന്തവിഹായസുകൾ വരവേൽപ്പുമായി കാത്തിരിപ്പുണ്ട്. മരണത്തിനപ്പുറം ഉയർപ്പുണ്ട്. രക്ഷണീയമാണ് ദൈവം അനുവദിക്കുന്ന ഈ ക്ലേശം. സർവ്വജനതകൾക്കും ഇങ്ങനെ സഹനദാസൻ, അതായത് നമ്മൾ, ഒരു പ്രകാശമായി ഉയർത്തപ്പെടും. ലോകാതിർത്തിയോളം നമ്മുടെ ദീപ്തിപൂരം പടരും. എന്നിട്ടും യൂദാസ് ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയല്ലോ, അല്ല, അവൻ തന്നെയും ഇരുട്ടായി പോയല്ലോ. നമ്മളും ഒരിക്കൽ ഇരുട്ടായിരുന്നുവെന്ന് ശ്രീഹ എഫേസ്യരോട് പറയുന്നത് ഇതിനോടൊപ്പം ചേർത്ത് വായിച്ചു കൊള്ളുക. എഫേസ്യർ 5:8. നാഥൻ ശിഷ്യരുടെ പാദങ്ങൾ കഴുകുന്നത് ഒരു സെമയോൺ അടയാളമാണെന്ന് യോഹന്നാൻ പറയാതെ പറയുന്നുണ്ട്. അടയാളങ്ങളുടെ ഗ്രന്ഥമാണ് യോഹന്നാന്റെ സുവിശേഷം. ദൈവിക സഹനത്തിന്റെയും മഹത്വത്തിന്റെയും അടയാളങ്ങൾ. ജനതകൾക്ക് അടയാളമായി തീരുന്ന നമ്മെ ഏഷ്യ വരച്ചിട്ടു സഹനദാസന്റെ ചിത്രത്തിലൂടെ. ഇന്ന് സങ്കീർത്തനം 71, ദൈവത്തോടൊപ്പം പാകപ്പെടുന്ന മനുഷ്യന്റെ പ്രാർത്ഥനയാണിത്, സീസണിങ് ആൻഡ് മെച്ചൂറിംഗ് വിത്ത് ഗോഡ്. സങ്കീർത്തകൻ പറയുന്നുണ്ട്, നാഥൻ അവനെ ഒരു അടയാളമായി ലോകത്തിനാകമാനം ഉയർത്തി എന്ന്. 71:7. ദാവീദ് 2 Samuel 7 പ്രാർത്ഥിക്കുന്നതിന്റെ ഒരു ചരണഗതി ഇതിനുണ്ട്. ഈ അടയാളം പ്രഥമദൃഷ്ട്യാ സൗന്ദര്യമുള്ളതായിരിക്കണമെന്നില്ല, പക്ഷെ അത് രക്ഷാകരമായ അടയാളമാണ്, ഒരു ദൈവക്കുറി. മോൺസ്ട്രം എന്ന ലത്തീൻ വാക്കിന് വിസ്മയ കാഴ്ച, പ്രദർശനമെന്നൊക്കെയാണ് അർത്ഥം. എന്നാൽ അതിൽ നിന്ന് തന്നെയാണ് വൈരൂപ്യങ്ങളെ സൂചിപ്പിക്കുന്ന മോൺസ്റ്റർ എന്ന വാക്ക് വരുന്നതും. പൗലോസിന്റെ ആധ്യാത്മിക വൈരൂപ്യങ്ങൾ പരിഗണിക്കാതെ ഉദ്ധിതനായ ക്രിസ്തു അവനെ തുടർന്നതിന്റെ സൗന്ദര്യം അവൻ തന്നെ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. 1 Cor 15:8. അകാലജാതനെന്ന് തന്നെ തന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് കാലമെത്താതെ ഗർഭം വിട്ട കുഞ്ഞ്. ഇന്നും ഏഷ്യയായാലും സങ്കീർത്തനത്തിലും അമ്മയുടെ നിറവയർ വേദനകൾ നിറയുന്നുണ്ട്. ആ വയറിന്റെ നിറവുകൾ അറിഞ്ഞ ദൈവത്തെക്കുറിച്ച്, അമ്മയുടെ ഉദരം മുതലേ എന്നെ അറിയുകയും തിരഞ്ഞെടുക്കുകയും ചെയ്ത ദൈവം എന്ന അനുഭവം,
യഥാർത്ഥത്തിൽ അത് പ്രസവവേളകളിൽ കൂട്ടുനിൽക്കുന്ന പിതാവിന്റെ ചിത്രം തന്നെയാണ്. പൊക്കിൽക്കൊടി മുറിച്ച് കുഞ്ഞിനെ തുടച്ചെടുക്കുന്ന പിതാവിന്റെ വാരിപ്പുണരൽ, കുഞ്ഞിന്റെ ആദ്യ ശ്വസനത്തിലേക്ക് അവനെ ഉണർത്തുന്ന പിതാവിന്റെ സ്നേഹസ്പർശം, അത്ര വലുതാണ് നമ്മളും ദൈവവും തമ്മിലുള്ള സ്നേഹവും ഇഴയടുപ്പങ്ങളും. ഇന്ന് പാശ്ചാത്യ സഭയിലെ അവസാനത്തെ സഭാപിതാവായ സെവില്ലായ ലഭിച്ച ഇസിദോറിന്റെ തിരുനാളാണ്. 1997 ഇന്റർനെറ്റിന്റെ മധ്യസ്ഥനായി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഇദ്ദേഹത്തെയാണ് നിയോഗിച്ചത്. അഗാധമായ ജ്ഞാനസമ്പാദനത്തിലും ദൈവധ്യാനത്തിലും വിശുദ്ധ ജീവിതം നയിച്ച ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പാദനങ്ങളും അത് ദ്രവ്യമായാലും ജ്ഞാനമായാലും ദൈവത്തിലേക്ക് എത്തിച്ചേരാനും സഹോദരനെ സ്നേഹിക്കാനും നമ്മെ പഠിപ്പിക്കണമെന്ന് ഈ വിശുദ്ധൻ ഓർമ്മിപ്പിക്കുകയാണ്. സ്നേഹത്തിന്റെ ഒരു പരസ്പര കണ്ണിയിൽ, ആൻ ഇന്റർനെറ്റ് ഓഫ് ലവ്. അനാവശ്യവും അമിതവുമായ തിക്കും തിരക്കുമുണ്ടാക്കിക്കൊണ്ട് ഇന്റർനെറ്റിനെ നിശ്ചലമാക്കുന്ന ഒരു ഹാക്കർ ആക്രമണ രീതിയുണ്ട്, ഡിനയൽ ഓഫ് സർവീസ് എന്ന് പറയും, സേവനം നിഷേധിക്കുക. ഏതാണ്ട് ഇതുതന്നെയാണ് നമ്മുടെയും കാര്യത്തിൽ സംഭവിക്കുന്നത്. പണസഞ്ചികളുടെ തൂക്കങ്ങളും മറ്റ് വ്യഗ്രതകളും നമ്മെ ദൈവസ്നേഹത്തിന്റെ പാരമ്യത്തെ പോലും തിരിച്ചറിയുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുകയാണ്. നാം അവന് സേവനങ്ങളും ശുശ്രൂഷകളും നിഷേധിക്കുന്നു. സ്നേഹത്തിന്റെ സേവനങ്ങളും ശുശ്രൂഷകളും, ഡിനയൽ ഓഫ് സർവീസ്, യൂദാസിനെ പോലെ. ഒരുപക്ഷെ പത്രോസും അങ്ങനെയാകേണ്ടതായിരുന്നു.